ബോഡി കൊണ്ടുപോണില്ലേ? പാലക്കത്തുള്ള ആൾക്കാരാണോ? എന്തിനാ തിരിച്ചിടക്കാൻ കേൾക്കണേ? പാലക്കത്തേക്ക് പോകാനോ? പാലക്കത്തേക്ക് ആൾക്കാർ വിടുന്നുണ്ടോ? ആ ഉണ്ട്. പാലക്കാട് ാണെമ്പാടും കാണാൻ കഴിയുന്നത്. പാലക്കാട് നിന്നും ഭൂചലനം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. മണ്ണാർക്കാട് വട്ടപ്പാറയിലാണ് ഭൂചലനം ഉണ്ടായത്. ഭാരതപ്പുഴ കരകവിഞ്ഞ് ഒഴുകുകയാണ്. പട്ടാമ്പി മുതൽ തൃത്താല വരെ വെള്ളം കയറി. വെള്ളിയാങ്കൽ റെഗുലേറ്ററിന്റെ 16 ഷട്ടർ തുറന്നു. 11 ഷട്ടറുകൾ തുറക്കാനാകുന്നില്ല. ബിനോയ് രാജൻ വിശദാംശങ്ങൾ നൽകും. ബിനോയ്, അസാധാരണമായ ഒരു സാഹചര്യം, ഭൂചലനം കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഭൂചലനത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്ന തരത്തിലുള്ള ഭൂചലനമായിരുന്നു. എത്രയായിരുന്നു അതിന്റെ തീവ്രത? ഒപ്പം മറ്റ് ഈ ഭാരതപ്പുഴ കരകവിഞ്ഞൊഴുകുന്നത് കൊണ്ടുണ്ടായ പ്രശ്നങ്ങൾ, ജില്ലയിലെ മറ്റു വിവരങ്ങൾ.
വീണ, ജില്ലയൊന്നാകെ ഈ കെടുതിയിൽ കാലവർഷക്കെടുതിയിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മണ്ണാർക്കാട് താലൂക്കിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ നേരിട്ടിരിക്കുന്നത്. മണ്ണാർക്കാട് താലൂക്കിലെ പാലക്കായ എന്ന് പറയുന്ന സ്ഥലത്ത് വട്ടപ്പാറ എന്ന് പറയുന്ന ചെറിയൊരു പ്രദേശമുണ്ട്. അവിടെയാണ് ഭൂചലനം, നേരിയ തോതിലുള്ള ഭൂചലനമാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇത് ആളുകളെ സംബന്ധിച്ച് വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം അതിന് സമീപമുള്ള 3 ഏക്കർ എന്ന് പറയുന്ന സ്ഥലത്ത് 2 സ്ഥലങ്ങളിലായിട്ട് ഉരുൾപൊട്ടിയിട്ടുണ്ട്. ഇത്തരത്തിൽ മണ്ണ് വളരെ ദുർബലമായിരിക്കുന്ന സാഹചര്യം ആളുകളെ സംബന്ധിച്ച് വലിയ ഭീതിയിലാണ്. പല സ്ഥലങ്ങളിൽ നിന്നും ആളുകളെ ഇതിനോടകം തന്നെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് നഗരത്തിലാണ്. പാലക്കാട് നഗരത്തിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പോലും വഴികളില്ലാത്ത വിധം പല റോഡുകളും തോടുകളും ഏതാണ് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ എല്ലാം തന്നെ വെള്ളത്തിലായി ഈ ദൃശ്യങ്ങളിൽ കാണുവാൻ കഴിയും. അതിശക്തമായ ഒഴുക്കാണ് റോഡുകളിലൂടെയും മറ്റും ഇപ്പോൾ വെള്ളം ഒഴുകിയെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ നഗരത്തിൽ പുത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനുള്ളത്. പുത്തൂര് RK ഗാർഡൻസ് എന്ന് പറയുന്ന സ്ഥലത്തെ മിക്ക വീടുകളും വെള്ളത്തിനടിയിലായിരിക്കുന്നു. വീടിന്റെ താഴത്തെ നിലയിലെല്ലാം തന്നെ വെള്ളം കയറി. സാധനങ്ങളെല്ലാം കഴിഞ്ഞ പ്രളയകാലത്തെ ഓർമ്മിപ്പിക്കും വിധം അതേ രീതിയിൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യം വെള്ളം കയറിയിരുന്നു. ഈ പ്രാവശ്യവും അതേ രീതിയിൽ തന്നെ വെള്ളം കയറി. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, കഴിഞ്ഞ പ്രാവശ്യം മലമ്പുഴ അണക്കെട്ട് തുറന്നു വിട്ടപ്പോഴായിരുന്നു ഏറ്റവും കൂടുതൽ വെള്ളം കയറിയത്. പക്ഷേ ഇപ്പോൾ അണക്കെട്ട് തുറക്കാതെ തന്നെ ഈ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. മലമ്പുഴ അണക്കെട്ടിൽ ഇതിനോടകം തന്നെ 109 മീറ്റർ വെള്ളമാണ് ഉള്ളത്. അത് 112 ആവുമ്പോൾ അണക്കെട്ടിന്റെ ഷട്ടറുകളും തുറക്കാനുള്ള സാധ്യതയാണ് ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലമെല്ലാം തന്നെ വീണ്ടും വെള്ളത്തിനടിയിലേക്ക് പോകും. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം പാലക്കാട് കൽപ്പാത്തി, രാമനാഥപുരം, പുത്തൂര് ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളും തന്നെ വെള്ളത്തിനടിയിലാകുന്നു. നിരവധി വീടുകളിലേക്ക് വെള്ളം കയറിയിരിക്കുന്നു. ഇനി മറ്റൊരു വശം പാലക്കാടിന്റെ പടിഞ്ഞാറൻ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ തൃത്താല മുതൽ പട്ടാമ്പി വരെയുള്ള ഭാരതപ്പുഴയുടെ തീരങ്ങളിലെല്ലാം തന്നെ വെള്ളം കയറി. കടകമ്പോളങ്ങളെല്ലാം തന്നെ പൂർണ്ണമായി വെള്ളത്തിനടി. ഇതിൽ പ്രധാനമായിട്ടും ഒരു കാരണമായിട്ട് പറയുന്നത് തൃത്താലയിലുള്ള വെള്ളിയാങ്കൽ തടയണയുടെ വെള്ളിയാങ്കൽ റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ ഉയർത്താനായിട്ട് കഴിയുന്നില്ല. 27 ഷട്ടറുകളാണുള്ളത്. അതിൽ 16 മാത്രമാണ് ഇതിനോടകം തന്നെ ഉയർത്തിയത്. മറ്റ് ഷട്ടറുകളൊന്നും തന്നെ ഉയർത്താൻ കഴിയുന്നില്ല. അത് കാലാകാലങ്ങളിൽ അറ്റകുറ്റപ്പണി ഇല്ലാതെ തന്നെ ഉദ്യോഗസ്ഥർ വരുത്തിയ വീഴ്ചയെ തുടർന്നാണ് ഇപ്പോൾ ഭാരതപ്പുഴയിൽ ജലനിരപ്പ് ഉയരാനുള്ള കാരണമായിരിക്കുന്നത്. ഈ ഷട്ടർ ഉയർത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ പുഴയിലെ വെള്ളം ഒഴുകിപ്പോകും. പക്ഷേ അതിനുള്ള സാഹചര്യം നിലവിലില്ല എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തെ ആളുകൾ പ്രതിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ജില്ലയൊന്നാകെ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്ത അട്ടപ്പാടി പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുന്നു. അട്ടപ്പാടിയിലെ നിരവധി ആദിവാസി ഊരുകൾ, ആ പ്രദേശത്തെ ആളുകളുടെ ജീവിതാവസ്ഥ എങ്ങനെയാണെന്ന് ചോദിച്ചറിയാൻ പോലും നമുക്ക് പറ്റാത്തൊരു സാഹചര്യമാണ്. വൈദ്യുതി ബന്ധങ്ങൾ താറുമാറായി. റോഡ് മാർഗം ആ പ്രദേശത്തേക്ക് പോകാൻ പറ്റുന്നില്ല. നിരവധി പാലങ്ങൾ ഒലിച്ചുപോയി, കോൺക്രീറ്റ് പാലങ്ങൾ ഒലിച്ചുപോയി. വരകാർപ്പുഴയും ചിരുവാണിയും ഭവാനിയും കരകവിഞ്ഞൊഴുകുകയാണ്. വരകാർപ്പുഴയുടെ തീരത്തുണ്ടായിരുന്ന താഴെ പൂതയാറിലുള്ള 20 ആദിവാസി കുടുംബങ്ങൾ വീടുകളിൽ വെള്ളം കയറി. അവർ വനത്തിനുള്ളിൽ അഭയം തേടിയിരിക്കുന്ന സാഹചര്യമാണുള്ളത്. പാലക്കാട് ഇപ്പം തന്നെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. അതിശക്തമായ മഴയാണ് പാലക്കാട് നഗരത്തിൽ ഉണ്ടായിരിക്കുന്നത്. രാവിലെ മഴയ്ക്ക് അല്പം ശമനം ഉണ്ടായെങ്കിലും ഈ ഒരു സാഹചര്യം നിലനിൽക്കുകയാണെങ്കിൽ നഗരത്തിന്റെ മറ്റ് സ്ഥലങ്ങളിലേക്കും വെള്ളം കയറാം. ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്തുൾപ്പെടെ വെള്ളം ഉയരാനുള്ള സാഹചര്യവും നിലനിൽക്കുന്നു. നെല്ലിയാമ്പതി പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുന്നു. നെല്ലിയാമ്പതിയിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള കഷ്ടതയാണ് ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്നത്. നോക്കി നിൽക്കുമ്പോൾ തന്നെ കാണാം വെള്ളത്തിന്റെ തോത് ഉയർന്നു വരുന്ന ഒരു ഭീതിതമായ സാഹചര്യം പാലക്കാട് നഗരത്തിൽ നിന്നാണെന്നുള്ളത് കൂടുതൽ പ്രശ്നത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഒപ്പം കൂടുതലായി നമുക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഉരുൾപൊട്ടിയുള്ള പ്രശ്നങ്ങളാണ്. കരിമ്പ 3 ഏക്കറിൽ ഉരുൾപൊട്ടി ഉണ്ടായ പ്രശ്നവും പാലക്കാട് നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒപ്പം ഈ അട്ടപ്പാടി പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടത്തേക്ക് എത്തിച്ചേരാനുള്ള ഏതെങ്കിലും മാർഗങ്ങൾ തേടുന്നുണ്ടോ ബിനോയ്? 4 പുഴകൾ കരകവിഞ്ഞൊഴുകുന്നു. ഇതിന്റെ തീരപ്രദേശങ്ങളിലുള്ളവരുടെയും അവസ്ഥ എന്താണ്? വീണ, അത് തന്നെയാണ് അട്ടപ്പാടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കേരളത്തിലൂടെ പോകാനുള്ള ഏക പാത എന്ന് പറയുന്നത് മണ്ണാർക്കാട് ആനകട്ടി അന്തർ സംസ്ഥാന പാതയാണ്. അത് കോയമ്പത്തൂരിനേക്കാണ് ആ റോഡ് പോകുന്നത്. ആ റോഡ് മാത്രമാണ് കേരളത്തിലൂടെയുള്ള വഴി. ആ വഴി പൂർണ്ണമായിട്ടും മണ്ണിടിഞ്ഞും മലവെള്ളപ്പാച്ചിലും കൊണ്ട് ഇന്നലെ തന്നെ ഗതാഗതം തടസ്സപ്പെട്ടതാണ്. ഗതാഗതം നിരോധിച്ചതാണ് ഒറ്റപ്പാലം സബ് കളക്ടർ. അതുവഴിയുള്ള ഗതാഗതം മുടങ്ങി. ഇപ്പോൾ കോയമ്പത്തൂർ വഴി തമിഴ്നാട് റോഡിലൂടെ നമുക്ക് അട്ടപ്പാടിയിലേക്ക് പോകാമെങ്കിലും ആ പ്രദേശത്തും ഭവാനിപ്പുഴ കരകവിഞ്ഞൊഴുകുന്നതിനാൽ അവിടെയും വെള്ളം കയറി
റോഡ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അട്ടപ്പാടിയിലെ ആളുകൾക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള എല്ലാ വഴികളും അടഞ്ഞിരിക്കുന്നു. കാരണം അട്ടപ്പാടിയിലെ ഈ പ്രധാന പാതയിൽ നിന്ന് ആദിവാസി ഊരുകളിലേക്ക് പോകേണ്ട പല പാലങ്ങളും ഒലിച്ചു പോയിരിക്കുന്നു. കോൺക്രീറ്റ് വലിയ പാലങ്ങൾ ഒലിച്ചു പോയിരിക്കുന്നു. നിരവധി ആദിവാസി ഊരുകൾ തന്നെ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അവരുടെ ജീവിതാവസ്ഥ എങ്ങനെയാണ്, എങ്ങനെയാണ് കഴിയുന്നത്, അവർക്ക് ഭക്ഷണമുണ്ടോ, അല്ലെങ്കിൽ ആ പ്രദേശത്തെ ആളുകൾക്ക് വൈദ്യസഹായം ലഭ്യമാക്കാൻ വല്ല സൗകര്യമുണ്ടോ, ഇതൊന്നും നമുക്ക് വിളിച്ചന്വേഷിക്കാൻ പോലും കഴിയുന്നില്ല. കാരണം വൈദ്യുതി ബന്ധം പോലും താറുമാറായിരിക്കുന്നു. കഴിഞ്ഞ 5 ദിവസമായിട്ട് ആ പല സ്ഥലങ്ങളിലും വൈദ്യുതിയില്ല, മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനുള്ള സംവിധാനമില്ല. ഇത്തരത്തിൽ പല ബുദ്ധിമുട്ടുകളാണ് അട്ടപ്പാടിയിലുള്ള ആളുകൾ അനുഭവിക്കുന്നത്. ഇന്ന് പുലർച്ചെ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത് കരിമ്പ 3 ഏക്കർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ 3 ഏക്കറിലെ 2 സ്ഥലങ്ങളിലായിട്ട് ഉരുൾപൊട്ടൽ ഉണ്ടായി 4 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. പക്ഷേ അവിടെയുള്ള കൃഷിയിടങ്ങളും മറ്റ് കന്നുകാലികൾ ഉൾപ്പെടെയുള്ള എല്ലാം ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ നമുക്ക് ആ പ്രദേശത്തേക്ക് പോകാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ഉണ്ടായിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് മണ്ണാർക്കാട് താലൂക്കിലെ അട്ടപ്പാടിയിലുള്ള ആളുകളെ സംബന്ധിച്ചാണ്. അവിടേക്ക് പോകാൻ പോലും നമുക്ക് പറ്റാത്തൊരു സാഹചര്യമാണ്. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ആ പ്രദേശത്ത് അത്യാവശ്യം ചിലരിൽ നിന്ന് വിവരങ്ങൾ തേടുന്നതല്ലാതെ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ പ്രദേശത്തേക്ക് പോകാൻ കഴിയുന്നില്ല. നിരവധി പേരെ വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. സന്നദ്ധ സംഘടനകളും മറ്റും സഹായം ചെയ്തുകൊണ്ട് അവർക്ക് ഭക്ഷണ വസ്തുക്കൾ എത്തിക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്ന് പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് പറയുവാൻ കഴിയുന്നത് കിട്ടുന്ന വിവരപ്രകാരം അട്ടപ്പാടിയാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. എന്നാൽ ഈ കാലാവസ്ഥ ഇങ്ങനെ തുടരുകയാണെങ്കിൽ ജില്ല ഒന്നാകെ വീണ്ടും മറ്റൊരു കെടുതിയിലേക്ക്, വലിയ ദുരിതത്തിലേക്ക് തന്നെ പോകേണ്ടി വരും. പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം തന്നെയാണ്. അതിനിടെ ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇന്ന് മരണം 12 ആയിരിക്കുന്നു. ആകെ മരണം 21. കണ്ണൂർ വളപട്ടണം പുഴയിൽ ജലനിരപ്പ് ഉയരുകയാണ്. സമീപത്തെ തുരുത്തുകളെല്ലാം വെള്ളത്തിനടിയിലായി. നാട്ടുകാരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നുണ്ട്. അത്രയ്ക്ക് പോയി. അതിനുവേണ്ടിയാണ് എല്ലാവരും കാത്തിരുന്നത്. കിട്ടിയില്ലേ? ഇതൊരു മുന്നറിയിപ്പില്ല അല്ലേ?